വളാഞ്ചേരിയിൽ പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിയെ പലതവണ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കിയ അറബിക് അധ്യാപകനെ പോക്സോ കേസിൽ വളാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തു. എടയൂർ മാവണ്ടിയൂർ സ്വദേശി പുതുക്കുടി അബൂബക്കർ മാസ്റ്ററിനെയാണ് വളാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. കുട്ടി 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് പള്ളിയിൽ നിന്ന് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞു വരുന്ന വഴിയിൽ വെച്ചും ക്വാർട്ടേഴ്സിൽ വെച്ചും കുട്ടിയെ പീഡനത്തിനിരയാക്കിയിട്ടുണ്ട് എന്നാണ് പരാതി. കുട്ടി അസ്വസ്ഥത പ്രകടിപ്പിച്ചപ്പോഴാണ് ഉമ്മ കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കിയത്. തുടർന്നാണ് കുട്ടി പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയായ വിവരം ഉമ്മയോട് തുറന്നു പറഞ്ഞത്. ഉടനെ തന്നെ ഉമ്മ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയെ ഇമെയിൽ മുഖേന വിവരമറിയിച്ചു. തുടർന്ന് CWC കേസെടുത്ത് അന്വേഷണം നടത്താൻ വളാഞ്ചേരി പോലീസ് നിർദ്ദേശം നൽകുകയായിരുന്നു. തുടർന്നാണ് പുതുക്കുടി അബൂബക്കർ എന്നയാളെ പോക്സോ നിയമപ്രകാരം വളാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. തിരൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ന്യൂസ് ഡെസ്ക് 3 Max Live.